ഗൈസ്, അപ്പോൾ നമ്മൾ ആ വണ്ടിയിലെ ടയർ തീർന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ സായിട്ട് ഹലോ ഗായ്സ്, എല്ലാ മച്ചാന്മാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മച്ചാന്മാരെ, നമ്മളിന്ന് ഇപ്പോൾ കല്ലമ്പലത്ത് ഇരിക്കണം കേട്ടോ. കല്ലമ്പലത്ത് എന്താണ് പരിപാടി എന്ന് പറഞ്ഞാൽ, സായി ടയർസിൽ വന്നിട്ട് എൻ്റെ ടയർ ഗായ്സ് ഫുള്ളാണ് തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടയർ മാറാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇൻട്രോയും കാര്യങ്ങളൊക്കെ നല്ലൊരു ഇൻട്രോ നമുക്ക് ഷോപ്പിൽ ചെന്നിട്ട് എടുക്കാം. അപ്പോൾ നമ്മളങ്ങനെ കല്ലമ്പലത്ത് എത്തിയിട്ടുണ്ട്. കുറച്ചും കൂടെ മുമ്പോട്ട് പോകണം, വേണം നമ്മളെ ഷോപ്പ് പറഞ്ഞാൽ. ഷോപ്പിൽ കയറുക, ടയർ മാറുക. അപ്പോൾ നമുക്ക് നേരെ സായി ടയർസിലോട്ട് പോകാം. ഗൈസ്, ഷോപ്പ് എത്തി. ഹലോ ഗായ്സ്, എല്ലാ മച്ചാന്മാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മച്ചാന്മാരെ, ഞാനിപ്പോൾ എവിടെയാണ് ഉള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ സായി ടയർസ് ഇരിക്കുകയാണ് കേട്ടോ. സായി ടയർസിൽ എൻ്റെ വണ്ടിയുടെ ടയർ മാറാനായിട്ട് വന്നേക്കും. നമ്മൾ എത്ര അയ്യന്മാരായിട്ട് വന്ന ഞാൻ വിഷയായിട്ട് അസാണ്, അബി, ആംബ്രോ, പിന്നെ വെനം ബ്ലഡ്, അങ്ങനെ എല്ലാവരുമായിട്ട് എൻ്റെ വന്ന പരിപാടി എന്ന് പറഞ്ഞാൽ എൻ്റെ വണ്ടി ടയർ മാറുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ വർക്കല പോകുന്നുണ്ട്. വർക്കല പോയി കുറച്ച് പരിപാടിയുണ്ട്. ഇതാരെ ഫ്രണ്ടാണ് ഇത്? അവൻ്റെ വെനം ബ്ലഡിൻ്റെ ഫ്രണ്ടാണ്. ടയർ മാറാൻ പോയി. ടയർ മാറി വെച്ച് കേട്ടോ, ജസ്റ്റ് ടയർ മാറി വെച്ചിട്ടാണ് നമ്മൾ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ടയറിലോട് അങ്ങോട്ട് കാണിച്ചു തരാം. ഗൈസ്, ഇതായിരിക്കുന്നു. അപ്പോൾ ഗൈസ്, നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഒന്ന് ഇനേബിൾ ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ നമ്മളെ ഇൻസ്റ്റാഗ്രാം ഐഡിയും ഫേസ്ബുക്ക് പേജും ലിങ്കും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ടയർ മാറിയത് എങ്ങനെയാണെന്ന് ജസ്റ്റ് പോയി കണ്ടിട്ട് വരാം. ഗൈസ്, അപ്പോൾ നമ്മൾ ഷോപ്പിലെത്തി. നമുക്ക് നോക്കാം. എന്നാ എന്നാ സോന്നാ എന്തൊരു തീർന്നാ നൂല് കണ്ട്. അങ്ങനെ ഉമ്മ ഇന്ന് രാവിലെ എണീച്ചിട്ട് പറഞ്ഞ്, മക്കളെ ഈ ടയർ ടോട്ടിക്കല്ലേ വീഴും ഉമ്മ. അങ്ങനെ അതെ പോയാ നോക്കട്ടെ അണ്ണ. അണ്ണേ, അത് മാറ്റി ഇട്ടേക്കാണ് കേട്ടാ അണ്ണേ. ഏതാണ്? അതാണ അതിനടുത്താണ്. കൊള്ളാം. ഞാൻ എടുത്തതാണത്. ഇത്ര നല്ല ആ, എന്നാ ട്യൂബിട്ട് കയറ്റി തരോ? എന്താ നോക്കി ചിരിക്കണ? അയ്യോ അയ്യോ, എന്റെ ചെറുക്കൻ പറഞ്ഞാ പിന്നെ വേണ്ട, എന്നാ നോക്കിയിട്ട് പോവാം. നീ പാവ അണ്ണനെ കൊണ്ട് പണി എടുപ്പിച്ചാടാ. അണ്ണാ, ചായ വാങ്ങിച്ചേരേ. ഒള്ളി ഒള്ളി ജപ്പാൻ. അണ്ണാ, നിങ്ങളെ ബ്രാൻഡ് ഏത്? അയ്യോ, കീറല്ലേ എവിടെയാടാ? നല്ല മുതുക്ക് കീറലാണ്. എനിക്കാണ്. അകത്ത് സ്റ്റിക്കർ അടിച്ചിട്ട് ട്യൂബിട്ട് നോക്കട്ടെ അകത്ത് എത്ര ഡാമേജ് ഉണ്ടെന്ന് നോക്കിയാണ്. ഒന്ന് മൊത്തത്തിൽ കട്ടായിട്ടുണ്ട്. അകത്തോട്ട് കയറി നോക്കടാ, വേറെ അതെടുത്ത് മാറ്റിയായി. ഇതെന്തൊരു തേക്കിന് ഓയിലാ? ഗൈസ്, സാധനം ഈ സാധനം പോയി.
നോക്കട്ടെ നോക്കട്ടെണ്ണ നിങ്ങൾ ട്യൂബ് അത് ടയർ കീറിപ്പോവോ? എന്നാ വാടാ അങ്ങ് യാത്ര വരണോടാ. ഓ അത് കൊള്ളാലടാ. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഇല്ല ഇതാണ് ഞാൻ അന്ന് എൻ്റെ ചേട്ടനായിട്ട് വന്നപ്പോൾ. റോഡ് 4 അല്ല, റോഡ് 4 ഒന്നും അല്ല. ഇതേന്ന് നോക്കിയാൽ തന്നെ വെയിറ്റ് ഉണ്ട്. റോഡ് 4 ഒന്നും അല്ല, ഇത് പ്രീമിയമാണ്. തറ വയ്ക്കില്ലടാ, ഇവിടെ എടുത്ത് വെച്ചോ, ഇവിടെ എടുത്ത് വെച്ചോ. ഇത് വലിയ ഡാമേജ് ഇല്ലാത്ത ടയറാണ്. ഇത് നല്ല ഓടും, പിടിയിലായിട്ട് ഓടും. വരച്ചിട്ടുണ്ട് കേട്ടോ, വരച്ചേക്കണം. ഇല്ല ആഡ് ചെയ്തിട്ടില്ല, ആഡ് ചെയ്യാൻ പറ്റൂല. ആഡ് ചെയ്യണം നമുക്ക് അറിയാൻ പറ്റില്ല, ലെയർ ആയിരിക്കും. അത് ലെയർ ആയിരിക്കും, നമുക്കറിയാം. നടുക്കത്തിരിക്ക ഉണ്ട്. നീയാ? ഓ താങ്ക് യു. വരെ 390 ബ്രേക്കപ്പ് വിത്ത് ഗേൾ ഫ്രണ്ട് ലൈക്ക് എ റൈഡ് 390 മാൻ. ഒരു 1000 ഒന്നാണ്. ഓ അതാ ഞാൻ ഇവിടെ നിന്ന് ഏതെടുക്കൂടാ. ഇതെടുക്കട്ടാടാ, ഇത് മതിടാ, ഞാൻ എടുത്തേക്കണം എൻ്റെ. ഗായ്സ് അപ്പോൾ നമ്മൾ ആ വണ്ടിയുടെ ടയർ തീർന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ സായി ടയേഴ്സിൽ വന്ന് ടയർ ഊരിച്ചടുക്കി വെച്ചേക്കുന്നത്. നമ്മൾ ടയർ എത്തിയിട്ടുണ്ട്. ഞാൻ കൊണ്ടുവന്നു 180 അല്ലടാ എടുത്ത. 180 എത്ര സൈസ് എടാ? ടയറിൻ്റെ സൈസ് എത്രടാ? 55. ഗായ്സ് ഞാൻ എടുത്ത ടയർ തന്നെയാണ്. എല്ലാം വയ്ക്കോടാ ഗായ്സ്. കിടിലൻ പണിക്കാരനാണ്. ഇതാണ് ഇത് തന്നെടാ കിടന്നത്, എൻ്റെ കിടന്ന ഇത് തന്നെ ഓടാ, സെയിം സാധനോടാ. നിങ്ങൾ ചെറുതെടുത്തിട്ടെന്നാണ് പറയണം, ചെറുതെന്നാണ് പറയണം. സെയിം സാധനോടാ, എൻ്റെ ഇത്ര വിരുവയുള്ളായിരുന്നു, എനിക്ക് ഉറപ്പായിരുന്നു. ആ ആദ്യം കിടന്നത്. അത്യാവശ്യം കട്ടമുള്ള ടയറാണ് എടുത്തത്. വലിയ കട്ടയൊന്നുമില്ല, ചെറിയൊരു ടയറാണ് കേട്ടോ എടുത്തത്. ഈ പൈസയ്ക്ക് ഇത്തിരി ടൈറ്റ് ആയതുകൊണ്ട് ഇപ്പോൾ അത്യാവശ്യം ഓടാൻ പറ്റിയൊരു ടയറാണ് എടുത്തത്. ബാക്കിലെ ലുക്ക് എങ്ങനെ ഉണ്ട് ഗൈസ്? നമ്മളെ പഴയ ടയർ അങ്ങ് പോയി. നമ്മളത് അലാങ്കിയെ കൊണ്ടുവന്ന് അണ്ണാ നിങ്ങളിങ്ങോട്ട് വന്നതാണ്. ഞാൻ അലാങ്കിയിട്ട് വേറെ എന്തിനൊക്കെയാണ് ഊരാണ്. അവിടെ എന്താ പറ്റില്ല? അവിടെ ടൈറ്റ് ആയിപ്പോടാ കയറി. പിന്നെ ഓ വലിയ പോവാ, അതുകൊണ്ട് കയറി വന്നില്ല. ആ അവന് ബുദ്ധിയൊക്കെ ഉണ്ട് കേട്ടോ, ഇവൻ പവർ റേഷാണ്. അതാണ് തിരിയാത്തല്ലടാ, അന്ന് കറങ്ങണം ഗായ്സ്. അങ്ങനെ ചെയിൻ ഇട്ടു, അവൻ പഠിച്ച് ചെയിൻ ഇടാൻ പഠിച്ചു. ചെറുപ്പം തെളിഞ്ഞ് മെറ്റ്സ്ലാറിന്റെ സെറ്റ് സാധനമാണ് എടുത്തിട്ടുള്ളത്. ബോയിയുടെ ടയർ മാറിയിട്ടുണ്ട്, വിഷയം സാധനം എടുത്തിട്ടുണ്ട്. മെറ്റ്സ്ലാറിന്റെ പഴയ 390, അതായത് ഇപ്പോഴത്തെ വരുന്ന ഏതാണെന്ന് എനിക്കറിയില്ല, പക്ഷേ പണ്ടത്തെ BS3 RC 390 സ്റ്റോക്ക് ടയറാണ്.
വിഷയം സാധനം. ടയർ മാറി വെച്ചേട്ടാ, ഇനി വണ്ടി ഇറക്കി ഓടിച്ചു നോക്കിയാൽ മതി. എടാ മിഷേ ഓടിച്ചു നോക്കളേ വണ്ടി, ഓടിച്ചു നോക്കണം. നിങ്ങൾ ഓടിച്ചു നോക്കിയിട്ട് വന്ന് പറഞ്ഞു. ഗൈസ് ചെറുക്കാൻ വണ്ടി ഇറക്കാൻ പോയി. അപ്പോൾ ട്രാക്ക് ടയർ എടുക്കണതിനെക്കാട്ടി ഭയങ്കര ഒരു എക്സ്പോർട്ടായി മാറിയിരിക്കുകയാണ് നമ്മളെ മിഷീൻ ആർട്സ്. കീയില്ലേ ബാക്കി പിടിക്കരുത്, അത് പിടിക്കരുത്, പൊട്ടും. മിഷീൻ ആർട്സ് പോയി 90 ഡിഗ്രി കിടത്തിയിട്ട് വരണം. മാസ്ക് ആരടാ? അല്ല ഓ കൊള്ളാല്ലേ ടയർ മാറി. എപ്പിടി ഇருக்கு സാർ? ആ പൊളിയുന്നു. അപ്പോൾ നമുക്ക് വീട്ടിൽ പോവാം. ഗൈസ് ടയർ മാറി വണ്ടി ആ സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഓടിച്ചൊക്കെ നോക്കി, ഞാനും മിഷീൻ ആർട്സ് ഓടിച്ചു നോക്കി. അസാഡ് എന്തിനു പറയാ, ടയർ കൊള്ളാൻ പൊളിയാ, സൂപ്പർ ടയർ എന്ന് പറഞ്ഞു. അപ്പോൾ ഗൈസ് നമുക്ക് ഇനി നേരെ വർക്കിൽ വെച്ചിട്ട് കാണാം. യമനെ സൂക്ഷിച്ചോ ഗൈസ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഗൈസ് ഞാനിവിടെ വന്ന് ട്രൈ ചെയ്തിട്ടുണ്ട് ഗൈസ്. സ്കേറ്റിംഗ് ബോർഡ് ഗൈസ് ഈ ആദ്യമായിട്ടാണ് ഈ സാധനത്തിൽ ഞാൻ കയറിയിരിക്കുന്നത്. ഇങ്ങനെ നിന്നിട്ട് ഇവിടെ ചവിടണം, ഇവിടെ വയ്ക്കണം. നെറ്റിന്റെ എവിടെ വയ്ക്കണം ഗൈസ്? യോ എന്നെ കൊന്നേനെ. കാണിത് ഓക്കെ ഓക്കെ. ആദ്യം വേണ്ട പേഷ്യൻസ് ആവും, ക്ഷമയാണ് വേണ്ട. ഫ്രണ്ട് ഓക്കെ ചവിട്ടി തള്ളുന്നു. എടാ എനിക്ക് നിൽക്കാക്കണ്ട, എന്നെ ഞാൻ മലന്നു പോണ്. ബാക്കിലോട്ട് ബോഡി ആക്കുന്നു, ഫ്രണ്ടിലോട്ട് ബോഡി ആക്കുന്നു. ബോഡി ഫ്രണ്ടിലോട്ട് കാലപ്പിടി ഇവിടെ ഫ്രണ്ടിലോട്ട് ഇരിക്കും. ഫ്രണ്ട് പയ്യെ മറ്റേ കാലം കൊണ്ട് ഉന്തി തള്ളി പയ്യെ ബാക്കി ഗൈസ് പവറേഷ് വ്ലോഗ്. ഫ്രണ്ടിലോട്ട് യെസ്. അപ്പോൾ ഫ്രണ്ടിലോട്ടാക്കാൻ നേരത്ത് നമുക്ക് ബാലൻസ് കിട്ടും. ഇതെങ്ങനെ സിനിമയിൽ ഗൈസ് പുള്ളിക്കാരൻ്റെ ഹെൽപ്പോട് കൂടിയാണ് ഞാൻ ഇതുവരെ വന്നത്. ഇപ്പോൾ വണ്ടിയുടെ അടി കയറി ഇതിൻ്റെ പൈസ കൊടുക്കേണ്ടത്. ആ സൈക്കിൾ സ്റ്റാൻഡ് മാൻ പവറേഷ് സ്റ്റാൻഡ് ഗൈസ്. നമ്മളപ്പോൾ അങ്ങനെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് നമ്മളിങ്ങനെ ആ ക്ലിപ്പിൻ്റെ നടുക്ക് സൈക്കിളിലൊക്കെ കുറച്ച് സ്റ്റണ്ടും കാര്യങ്ങളും പയ്യൻ എടാ പോടാ വീട്ടിൽ പവറേഷ് അഭിയാംബ്രോസ് ഗൈസ്. അപ്പോൾ ഇന്നലെ നമ്മൾ ടയറൊക്കെ മാറി നമ്മൾ വണ്ടി അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു അലോയി കൊടുക്കാണ്ട് കേട്ടോ, NSൻ്റെ ഫ്രണ്ട് അലോയി കൊടുക്കാണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ ടയറൊക്കെ മാറി ക്ലിഫിൽ നിന്ന് നേരെ വീട്ടിൽ വന്ന് നമ്മളെ വണ്ടി അവിടെ ഇരിപ്പുണ്ട്. ഇതാണ് നമ്മളെ ടയർ ഇന്നലെ മാറിയ ടയർ. 180 55 17 നമ്മൾ ഇന്നലെ മാറിയത്. അതായത് ഒരു 180 സൈസാണ്. 180 സൈസ് എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ പഴയ ആ ഒരു മാറിയ ടയറില്ല, അതായത് മിഷലിൻ്റെ റോഡ് 4 ഉണ്ടായിരുന്നല്ലോ, ആ ഒരു സെയിം ഡിസൈൻ പാറ്റേൺ, ആ ഒരു സെയിം അളവ് തന്നെയാണ് കേട്ടോ. വേണ്ട 180 ആണെങ്കിലും കറക്റ്റ് മടങ്ങി കിടക്കണം. അത്യാവശ്യം നല്ല ലുക്കായിട്ടുള്ള ടയറാണ്. ഏകദേശം ഒരു 3 റേഞ്ചിലുള്ള ഗ്രിപ്പേ വരുന്നുള്ളൂ. കുറവാണ്, കാരണം ഇപ്പോൾ റേറ്റ് അവിടെ കൂടുതലാണ്. സൈഡ് ടൈസിൽ നല്ല റേറ്റ് കൂടുതലാണ്. ഞാൻ ആദ്യം എടുത്ത ടയർ ഏകദേശം എനിക്കൊരു 13,000+ കിലോമീറ്റർ ഓടി. ഇതെത്ര ഓടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്യാവശ്യം ഗ്രിപ്പ് കുറവാണ്. എന്തായാലും കൊള്ളാം ടയർ. ഞാൻ ഇങ്ങോട്ട് പറഞ്ഞാൽ എനിക്ക് കോർണറൊക്കെ ചെയ്ത് നോക്കി, കോർണറും സ്റ്റെബിലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിങ്ങനെ മടങ്ങി കിടക്കുന്നുണ്ട്. ഇവിടെ തോനെ ഗ്രിപ്പുള്ളപോലെ തോന്നുന്നുണ്ട് കേട്ടോ. ഇവിടെ കണ്ട നല്ല ഗ്രിപ്പുള്ളപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് ജസ്റ്റ് ഇത് 180 സൈസ് ആയതുകൊണ്ട് ഇവിടെ നിന്ന് ഇത്രയാണ് നമുക്ക് 180 സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു അലോയിൽ കയറാൻ നേരത്ത് 180 നമുക്കൊരു 160 സൈസൊക്കെ നമുക്ക് ഈ ഒരു അലോയിൽ സപ്പോർട്ടബിൾ ആകത്തുള്ളൂ. ബാക്കി ഇങ്ങനെ മടങ്ങി കിടക്കും. അപ്പോൾ നമ്മൾ വണ്ടി എത്തി പൊക്കം കൂടും.
എന്നാലും ടയർ തീർന്ന് വരാൻ നേരം നല്ല ചപ്പിപ്പോകും കേട്ടോ. നല്ല ചപ്പ് ടയറാണിത്, ട്രാക്ക് ടയറാണ്. ഇതിൻ്റെ മെക്സിലറാണ് ഞാൻ എടുത്തേക്കുന്നത്. മെക്സിലറിൻ്റെ റേഡിയൽ ടയറാണ്. എന്തായാലും നമുക്ക് യൂസ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നും കാര്യങ്ങളൊക്കെ നോക്കാം. ലൈഫ് കിട്ടുമോ ഇല്ലെന്നൊക്കെ നമുക്ക് വഴി അറിയാം. വണ്ടി ഫുൾ അഴുക്കായി. ഇന്നലെ മഴയായിരുന്നു കേട്ടോ. ഇങ്ങോട്ട് പറഞ്ഞ വഴിക്ക് നല്ല മഴ ഉണ്ടായിരുന്നു. സീറ്റിലേക്ക് അഴുക്കായി. വാഷ് ചെയ്യണം. ഫുൾ പവറാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ടയർ നല്ല രീതിക്ക് ഒന്ന് റൈഡൊക്കെ ചെയ്ത് നോക്കി. റൈഡിങ്ങിൻ്റെ ഭാഗത്തൊന്നും ബുദ്ധിമുട്ടൊന്നും തോന്നിയിട്ടില്ല. പൊളിയായിട്ട് റൈഡൊക്കെ ചെയ്ത്. അപ്പോൾ ടയറൊക്കെ എടുക്കണമെങ്കിൽ ഞാൻ സായിലോട്ട് ചെന്നാൽ സായി ടയർസിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. കളക്ഷൻ ഇപ്പം വളരെ കുറഞ്ഞ് വരെയാണ്. ഇപ്പം ഈ ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് ലോഡൊക്കെ കുറവാണ്. പിന്നെ നല്ല റേറ്റുമാണ് ഇപ്പോൾ അവിടെ. നല്ല റേറ്റുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ടയർ എടുക്കണമെങ്കിൽ നേരെ പോവാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെ ടയറിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിരുന്നു. ടയറിൻ്റെ വിശേഷം, അതുപോലെ തന്നെ ടയർ മാറുന്ന വീഡിയോയും, പിന്നെ നമ്മളെ ക്ലിഫിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ കുറച്ച് മച്ചാന്മാരോടൊക്കെ അവിടെ പോയിട്ട് നിന്ന്. അവിടുത്തെ ക്ലിഫിലെ വലിയ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അവിടെ കുറച്ച് സൈക്കിൾ സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പം അവിടെ ബൈക്ക് സ്റ്റണ്ടൊന്നും ചെയ്യത്തില്ല കേട്ടോ. അവിടുത്തെ സീനാണ്. അപ്പോൾ നമ്മളാണ്ട് അലോയി അവിടെ ഇരിപ്പുണ്ട്. NS 200 ഫ്രണ്ട് അലോയി ആണ് കേട്ടോ. ഒരു സീനും ഇല്ല, ബെൻഡും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് എടുക്കാവുന്നതാണ്. സെയിലിന് വെച്ചേക്കാം. അപ്പോൾ നമ്മളെ വണ്ടി അവിടെ ഇരിപ്പുണ്ട്. ഫുൾ അഴുക്കാണ് കേട്ടോ. നമ്മളെ വണ്ടി ഓൺ ദ വേ. എല്ലാവരും ചോദിക്കുന്നുണ്ട് വണ്ടി പെയിൻറ്റ് ചെയ്യുന്നില്ലേ, മോഡിഫിക്കേഷൻ ചെയ്യുന്നില്ലേ എന്ന്. ഓൺ ദ വേ നമുക്ക് എല്ലാം ചെയ്യാം. നിങ്ങൾ വെയിറ്റ് ചെയ്യുക ഗൈസ്. ഇതിനൊക്കെ ഫണ്ട് വേണം. ഇപ്പോൾ ടയർ മാറി തന്നെ നമ്മൾ ഇത്തിരി ഫണ്ട് റൈസ് ചെയ്തൊക്കെയാണ് നമ്മൾ മാറിയത്. അപ്പോഴത്തേക്ക് എല്ലാത്തിനും അതിൻ്റെ സമയമുണ്ട് ദാസ എന്ന് പറയുമ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക ഗൈസ്. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നമുക്ക് എല്ലാം ഓൺ ദ വേ ആക്കാം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് കരുതുന്നു. ഇഷ്ടപ്പെടാത്ത ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.